അതേ സമയം അറിയിക്കുന്നു. ഇന്നലെ അത്രയും ബുദ്ധിമുട്ടായ സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടും ഇവിടെ കടന്നു വരാൻ കാണിച്ച സ്നേഹത്തിന് ഒരിക്കലും നന്ദി അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ കാണിക്കുന്ന കമ്മിറ്റ്മെന്റ്സ് തീർച്ചയായിട്ടും ദൈവത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനവും ദൈവം മാനിക്കും, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇവിടെ കനഡിനെയും കടന്നു പോകുന്ന എല്ലാവരോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ ഫുഡ് ചിനിഞ്ചേട്ടനും ജോബ് ചേച്ചിയും നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചിട്ടേ പോകാവൂ. തുടർന്നുള്ള മാസങ്ങളിൽ നമ്മൾ മീറ്റിങ്ങുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ദൈവം നമ്മളെ പറ്റി എല്ലാം വളരെ നല്ല ഒരു ഒരു പദ്ധതി അവൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സമയവും നമ്മുടെ ടാലൻസും ദൈവത്തിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി. ആ അനുഗ്രഹങ്ങൾ നമുക്കും നമ്മുടെ തലമുറയ്ക്കും അനുഭവിക്കാൻ കഴിയും. ഇപ്പൊ ഇന്നലെ നടന്ന സംഭവത്തോട് ആസ്വദിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മളെല്ലാം ഒരു ഗിഫ്റ്റ് വേണ്ടിയാണ് ഒരുക്കുന്നത് അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഓർക്കുന്ന ദൈവം എന്തുകൊണ്ട് നമ്മൾ മരണത്തെ നമുക്ക് ഭയമില്ല, കാരണം നിത്യത ദൈവം നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഓൺ ദ അതർ ഹാൻഡ് ദൈവം നമ്മളെല്ലാം അവന്റെ ആ ഒരു സുരക്ഷിത വലയത്തിൽ നമ്മളെ നിർത്തിയേക്കാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും നശിച്ചു പോകാൻ ദൈവം സമ്മർദ്ദിക്കുന്നില്ല, അവർ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മളെ നമ്മുടെ കൂട്ട് സൗകര്യമാക്കേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനും സപ്പോർട്ട് ചെയ്യാനും നമുക്ക് കഴിയും. എങ്കിലും ദൈവത്തിന്റെ പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം എപ്പോഴും നമ്മൾ മുന്നോട്ട് പോവാ. ഒരിക്കലും ഞാൻ എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോകുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്.